സന്യാസത്തിന്റെ ചിന്താധാര തെറ്റാണ് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ കാൾ മാർക്സിന്റെ കമ്മ്യൂണിസം തെറ്റാണ് എന്ന് പുരോഗമന കലാസാഹിത്യകാരന്മാർ പറയേണ്ടി വരും. എന്തുകൊണ്ട് എന്ന് ഞാൻ വിശദീകരിക്കാം. ഞാൻ ആലങ്കാരികമായി പറഞ്ഞതല്ല, വസ്തുനിഷ്ഠമായി പഠനം നടത്തിയിട്ടുള്ള മേഖലയാ. കാൾ മാർക്സിന്റെ ആശയം എന്താണ്? എല്ലാം എല്ലാവർക്കും പൊതുവായി ഉപയോഗിക്കുക, എല്ലാവരും പരമാവധി അധ്വാനിക്കുക, അധ്വാനത്തിലൂടെ കൈവരുന്ന വിഭവങ്ങൾ എല്ലാവരും പൊതുവായി ഉപയോഗിക്കുക. സാക്ഷാൽ കാൾ മാർക്സ് ഈ ആശയം എവിടെ നിന്നാണ് എടുത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ കാൾ മാർക്സിനോട് ചോദിക്കൂ, അദ്ദേഹം പറയും ക്രൈസ്തവ സന്യാസ സമൂഹത്തിൽ നിന്നാണ് ഈ ആശയം ഞാൻ കടമെടുത്തത് എന്ന്. അതേക്കുറിച്ച് വിഖ്യാതമായ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ സിസ്റ്റർമാര്, അവരിൽ ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, കോളേജ് പ്രൊഫസർമാരുണ്ട്, വക്കീലന്മാരുണ്ട്. പക്ഷെ അവരെല്ലാവരും കിട്ടുന്ന പ്രതിഫലം കൊണ്ടുവന്ന് കോൺവെന്റിന്റെ ചുമതലയുള്ള സിസ്റ്ററിനെ ഏൽപ്പിക്കും. ആ സിസ്റ്റർ എല്ലാവരുടെയും ആവശ്യങ്ങൾക്കായി അത് വീതിച്ചു കൊടുക്കും. എന്ന് മാത്രമല്ല, ആ ആവശ്യങ്ങൾ കൂടാതെ തന്നെ ആ മഠത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, ചുറ്റുമുള്ള ആവശ്യമുള്ള സകലരുടെയും സങ്കടങ്ങൾക്ക് ഉത്തരമായി ആ അധ്വാന ഫലത്തെ അവര് വീതം വെച്ചു കൊടുക്കുന്നു. ഈ ഒരു ജീവിതാദർശം കന്യാസ്ത്രീ അമ്മമാര് സന്യാസ ഭവനങ്ങളില് അനുഷ്ഠിക്കുമ്പോൾ ഓർക്കുക, ഈ സന്യാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സാക്ഷാൽ കാൾ മാർക്സ് കമ്മ്യൂണിസം രചിച്ചത് എന്ന് പറയുമ്പോൾ, അല്ലയോ പുരോഗമന കലാസാഹിത്യകാരന്മാര്, നിങ്ങളുടെ തലതൊട്ട് അപ്പൂപ്പനായ സാക്ഷാൽ കാൾ മാർക്സിനോട് ചോദിച്ചാല് അദ്ദേഹം പറഞ്ഞു തരുമായിരുന്നു ഈ സന്യാസത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്ത് എന്ന്. അവിടെയാണ് നിങ്ങൾക്ക് പരാജയപ്പെട്ടത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കക്കുകളി എന്ന നാടകം കണ്ടാല് സന്യാസം അങ്ങ് ആവിയായി പോകും എന്നൊന്നും ഞങ്ങൾ ആരും വിചാരിക്കുന്നില്ല. സന്യാസികൾ പ്രാണരക്ഷാർത്ഥം നാടകത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് കളക്ട്രേറ്റിന്റെ പടിവാതിൽക്കൽ വന്ന് ഭിക്ഷയാചിക്കുകയാണ് എന്ന് ഒരു മേലാളന്മാരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇങ്ങനെ കക്കുകളി എന്നല്ല, നിങ്ങൾ ഏത് കളി കളിച്ചാലും സന്യാസത്തിന്റെ അടിത്തറയ്ക്ക് അണുപോലും ചലനം സംഭവിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് ഈ കന്യാസ്ത്രീ അമ്മമാര്, ഈ സന്യസ്തര് ഈ കളക്ട്രേറ്റിന്റെ പടിക്കൽ എത്തിയിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ആന്റണിയുടെ 6 തിരുമുറിവ് മുതൽ തുടങ്ങിയ സമീപകാല ക്രൈസ്തവ വേട്ട അത് സിനിമകളായ സിനിമകളിലേക്ക് തിരിഞ്ഞു. ഇവിടുത്തെ കുമ്പസാരം എന്ന കൂദാശയെ ബോധപൂർവം അവഹേളിക്കുന്ന എത്രയോ ലജ്ജാകരമായ സിനിമാ രംഗങ്ങൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സെമിനാറിൽ പങ്കെടുത്തപ്പോൾ ഞാൻ കേട്ടു, കേരളത്തിൽ കഴിഞ്ഞ 6-7 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ 20-ലധികം സിനിമകളില് കുമ്പസാരം എന്ന കൂദാശയെ അങ്ങേയറ്റം മോശമായി മ്ലേച്ഛമായി അശ്ലീലമായി ചിത്രീകരിക്കുക. എന്തിനാ അത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാല്, ഈ കൂദാശയിലേക്ക് ഇനിമേൽ വളരുന്ന തലമുറ സമീപിക്കാൻ പാടില്ല എന്ന ദുരുദ്ദേശത്തോടെയാണ്. ആരാണ് ഈ സിനിമകൾക്കൊക്കെ പണം മുടക്കിയത് എന്ന് അന്വേഷിച്ചെത്തുമ്പോഴാണ് നാട്ടിലെ അറിയപ്പെടുന്ന ബ്ലാക്ക് മാസ് ആരാധകര്, ചെകുത്താൻ ആരാധനക്കാര്, സഭയുടെ നാശം കൊതിക്കുന്ന ചില സംഘടനകള്, അവരൊക്കെയും പണം മുടക്കി ഇറക്കുന്നതാണ് ഇപ്രകാരമുള്ള സിനിമകൾ. അതിൽ പലതും പൊളിഞ്ഞു പോയിട്ടും വീണ്ടും വീണ്ടും അത്തരം സിനിമകൾ രംഗത്ത് വരുന്നതിനെ കുറിച്ച് വിശദമായ പഠനങ്ങൾക്ക് ശേഷമാണ് ഇപ്രകാരമുള്ള വെളിപ്പെടുത്തലുകൾ ആ സെമിനാറിൽ ഞാൻ കേൾക്കാനിട വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട പരമമായൊരു വസ്തുതയുണ്ട്. ക്രിസ്തു പറഞ്ഞൊരു ഉപമയുണ്ട്, കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, തിരമാലകൾ അതിന്മേൽ ആഞ്ഞടിച്ചു, എന്നാൽ അത് ഇളകിയില്ല. കാരണം അത് ഉറച്ച പാറമേൽ പണിയപ്പെട്ട ഭവനമായിരുന്നു എന്ന്. സന്യാസം എന്നത് ക്രിസ്തുവാകുന്ന ഉറച്ച പാറമേൽ പണിയപ്പെട്ട ഭവനമാകയാല് അതിനെ അണുപോലും ഇളക്കാൻ
ഇവിടെ ആർക്കും കഴിയില്ല എന്ന സത്യം ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭയന്നിട്ടല്ല വരുന്നത്. സന്യാസത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് സന്യാസം എന്ന് വെളിപ്പെടുത്താനാണ് ഈ സന്യസ്തർ ഇവിടെ ആയിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക.